ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വിത്ത് റിവ്യൂസ്. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ള ഒരു സംഭവമാണ് ഈ മൊബൈൽ ഫോൺസ്, ടാബ്ലറ്റ് എന്ന് പറയുന്നതൊക്കെ സംഭവങ്ങൾ, ഗാഡ്ജറ്റ്സ്. അപ്പം അതിൽ പെട്ട ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. സംഭവം ഇത് തന്നെയാണ്, റിയൽമി പാഡ് എന്നറിയപ്പെടുന്ന ഒരു ടാബ്ലറ്റാണ് സാധനം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വൈഫിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തൊരു സംഭവമാണ്. അപ്പോൾ നമ്മളിത് ഓൾറെഡി എല്ലാം തുറന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. ഏതാണ്ടൊരു 4-5 ദിവസം ഉപയോഗിച്ച ശേഷമുള്ള ഒരു റിവ്യൂ ആണ്, അൺബോക്സിങ് എന്ന് പറയുന്ന ഒരു രീതിയിൽ നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം വച്ച് കളിക്കാതെ നമുക്കിതിൻ്റെ അൺബോക്സിങ് പരിപാടിയിലായിട്ട് പോവാം. ഓക്കെ, അപ്പം നിങ്ങൾ ഇത്രയും കണ്ടിട്ട് നിങ്ങൾ ദയവായി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് സംഭവം, റിയൽമി പാഡ് 4 എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, നമ്മളിത് നേരത്തെ അൺബോക്സ് ചെയ്ത ഒരു സംഭവമാണ്. ഗിഫ്റ്റ് കൊടുത്ത സമയത്ത് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്നും കൂടെ അൺബോക്സ് ചെയ്യാം. ഓക്കെ, അതാ നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ യൂസർ മാനുവൽ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇതാ, സ്വിച്ചും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണെന്നുള്ള സംഭവങ്ങളാണ് ഇത് എഴുതിയിരിക്കുന്നത്. സ്വിച്ച് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സ്ലോട്ട് എന്തൊക്കെയാണെന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഇതിനോട് ഉപയോഗിച്ച് നമ്മൾ ഏതാണ്ട് ഒരു 4-5 ദിവസത്തോളം നമ്മളിത് ഉപയോഗിച്ചു. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. തൽക്കാലം വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് നമ്മൾ സിമ്മ് ഇടാനായിട്ടുള്ള മറ്റൊരു പിന്നാണ്. സിമ്മിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു പിന്നുണ്ട്, അത് സൈഡിലോട്ട് വയ്ക്കാം. അത് കഴിഞ്ഞ് നമ്മളെ ചാർജറും ഫാസ്റ്റ് ചാർജറാണ്. ചാർജറിൻ്റെ കേബിളുമാണ്, മറ്റേ സി ടൈപ്പാണ് ഇത് വരുന്നത്. ചാർജിങ് കേബിളിനും അത്യാവശ്യം നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ സി ടൈപ്പാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് സൈഡിലോട്ട് വയ്ക്കാം. നമ്മുടെ ഇതെന്താണെന്ന് നോക്കാം. അപ്പം ഇതിൻ്റെ ആദ്യത്തെ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ സ്ക്രീനിൻ്റെ സൈസ് വന്നിട്ട് 10.4 ഇഞ്ചാണ്. 10.4 ഇഞ്ചാണ് ഇതിൻ്റെ സ്ക്രീനിൻ്റെ സൈസ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് IPS ഡിസ്പ്ലേ ആണ്. അതേപോലെ 1080 പിക്സൽ വരെ ഇത് സപ്പോർട്ട് ചെയ്യും എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിനകത്ത് നമുക്ക് 4K സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ 4K വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെയിൻ അട്രാക്റ്റീവ് സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസ്പ്ലേ തന്നെയാണ്. നല്ല വലിയ ഡിസ്പ്ലേ, 10.4 ഇഞ്ച് ഡിസ്പ്ലേ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ഫീച്ചർ എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വന്നിട്ട് Android 11 ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഇനി ഭാവിയിലുള്ള അപ്ഡേറ്റ്സൊക്കെ ഇനി വരുമായിരിക്കാം. Android 11 ആണ് ഇപ്പോഴും ഇതിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് ഉള്ളത്. ഇതിൻ്റെ ക്യാമറ ഫീച്ചേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിക്കോ, ഇതിൻ്റെ ക്യാമറ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 മെഗാ പിക്സൽ ക്യാമറയാണ് ഇത് യൂസ് ചെയ്യുന്നത്. 8 മെഗാ പിക്സൽ ക്യാമറയാണ് ഫ്രണ്ട് ക്യാമറയും, അതുപോലെ ബാക്ക് ക്യാമറയും 8 മെഗാ പിക്സൽ ക്യാമറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്യാമറയൊക്കെ നോർമൽ ആവറേജ് ക്വാളിറ്റി തന്നെ ആയിരിക്കും. സാധാരണ ഇതിനൊക്കെ വരുന്ന അതേപോലെ ആവറേജ് ക്വാളിറ്റിയാണ് ഇതിൻ്റെ ക്യാമറയ്ക്കുള്ളത്. അതുപോലെ ഇതിൻ്റെ വീഡിയോയും അതേപോലെ 1080 പിക്സൽ വരെ നമുക്കിതിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിൻ്റെ പ്രോസസ്സർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്ടാ കോർ പ്രോസസ്സറാണ്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സ്പീഡ് കുറവും ഇതിനകത്ത് ഉണ്ടാകുന്നതല്ല. നല്ല സ്പീഡിലാണ് ഇതിൻ്റെ സംഭവങ്ങളെല്ലാം ഇരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ചിപ്സെറ്റ് വന്നിട്ട് ഹീലിയോ എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റാണ്. ഹീലിയോ G60 എന്ന് പറയുന്ന ഒരു ചിപ്സെറ്റാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സ്പീഡുണ്ട്. അതുപോലെ റാം ഇതിന് 3 വേരിയൻറ്റ് വരുന്നുണ്ട്. 3GB വേരിയൻറ്റ് വരുന്നുണ്ട്, 4GB വേരിയൻറ്റ് വരുന്നുണ്ട്, അതിന് പുറത്തുള്ള 8GB ആണെന്ന് തോന്നുന്നു. 8GBയുടെ ഒരു വേരിയൻറ്റ് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നത് 4GBയുടെ വേരിയൻ്റാണ്. ഓക്കെ,
ഇതിൽ 4GB വേരിയൻ്റ് ആണ്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി വന്നിട്ട് 64GB ആണ്. 64GB ഇൻറ്റേർണൽ മെമ്മറി ഉണ്ട്. നമുക്ക് മെമ്മറി കാർഡ് ആഡ് ചെയ്ത് നമുക്ക് ഇത് മെമ്മറി സൈസ് കൂട്ടാവുന്നതുമാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്കിപ്പം മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ വീഡിയോയുടെ ആ ഡിസ്പ്ലേയിൽ വരുന്ന 4K സെറ്റപ്പാണ്. അപ്പം നമുക്കിതിൻ്റെ ഒരു 4K വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. സ്പീഡ് കണ്ടല്ലോ, യാതൊരുവിധ ഹാങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. കാരണം 4 ദിവസം ഞങ്ങൾ ഉപയോഗിച്ചു, നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചു. सुनो 90s ਦੇ ਪੰਜਾਬੀ ਪਾਰਟੀ ਗਾਣੇ ਗਾਣਾ ਐਪ ਤੇ। ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അത്ര നല്ല സൂപ്പർ സെറ്റപ്പാണ്. ഇത് 4K ആണ് ഇട്ടിരിക്കുന്നത്. 4K ആണ് പ്ലേ ചെയ്തിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി അന്യായ ക്വാളിറ്റിയാണ്. 4K 60 ഫ്രെയിം പെർ സെക്കൻഡിലാണ് ഇത് പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ്. ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത ഡിസ്പ്ലേ തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്പീക്കറാണ്. സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോൾബി സപ്പോർട്ടുള്ള സ്പീക്കറാണ്. ഡോൾബി സിസ്റ്റമാണ്. ഡോൾബി സിസ്റ്റം നമുക്ക് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യാം. ഡോൾബി ഓണാക്കുമ്പോൾ സൗണ്ട് കുറച്ച് കൂടുതലായിരിക്കും. മാത്രമല്ല നമുക്ക് സറൗണ്ട് സിസ്റ്റം ഓണായി കിട്ടും. ഇതിൻ്റെ 2 സൈഡ് സ്പീക്കർ 1, സ്പീക്കർ 2, അതുപോലെ ഇപ്പുറത്തെ സൈഡിലും 2 സ്പീക്കർ അവൈലബിൾ ആണ്. അങ്ങനെ ടോട്ടൽ 4 സ്പീക്കറാണ് ഇതിനുള്ളത്. അതുകൊണ്ട് സൗണ്ട് ഔട്ട്പുട്ടും നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്ന് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത ഫീച്ചർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗെയിമിംഗ് പെർഫോമൻസ് ആണ് നമ്മൾ അടുത്ത് നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ ഇതിൻ്റെ മെയിൻ എടുത്ത് പറയേണ്ട വേറൊരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററി സൈസാണ്. ബാറ്ററിയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 7100 mAh ബാറ്ററിയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ച സമയത്ത് ഒറ്റ ചാർജ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ 4 ദിവസമായി ഇതുവരെ യാതൊരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ 17%, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, 17% ചാർജ് ഇനിയുമുണ്ട്. ഓക്കെ, ഇതുവരെ ചാർജ് ചെയ്തിട്ടില്ല, ഇനി വേണം നമുക്ക് ചാർജ് ചെയ്യാനായിട്ട്. ആദ്യം കൊണ്ടുവന്നപ്പോഴത്തേക്ക് ചാർജ് ചെയ്ത് മാത്രമേ ഉള്ളൂ. 4 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്തതാണ്. വീഡിയോ കണ്ടു, അതുപോലെ തന്നെ ഗെയിമിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ട്രൈ ചെയ്തു. എന്നിട്ട് പോലും ചാർജിങ് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. 24 മണിക്കൂർ ഇതിൻ്റെ വൈഫൈ ഓണുമാണ്, എപ്പോഴും നെറ്റ് ഓണുമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ചാർജ് നിൽക്കുന്നുണ്ട്. അതേപോലെ ഫാസ്റ്റ് ചാർജിങ് ആയതുകൊണ്ട് ഇതിൽ ചാർജ് കയറാനും നല്ല സ്പീഡ് തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ഇതിൻ്റെ നമ്മുടെ ഗെയിമിങ്ങിൻ്റെ സെറ്റപ്പാണ് നോക്കാൻ പോകുന്നത്. ഞങ്ങൾ 8 ബോൾ പൂള് കാണിച്ചു തരാം. 8 ബോൾ പൂൾ എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഇതിൻ്റെ ഒരു ചെറിയ സാമ്പിൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് വേറൊരു ഗെയിം കാണിച്ചു തരാം. ഓരോ പ്ലാറ്റ്ഫോമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഗെയിമിംഗ് പെർഫോമൻസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഗെയിമിംഗ് പെർഫോമൻസ് ആണ്. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് നമ്മൾ കളിച്ച സംഭവമാണ്. എത്ര ഗെയിം കളിച്ചിട്ടുണ്ടെന്ന് ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഏതാണ്ട് 48 ഗെയിം കളിച്ചിട്ടുണ്ട്. അതല്ലാതെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ 4 ദിവസം കൊണ്ടാണ് ഈ 48 ഗെയിം കളിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത്രയും നല്ല ചാർജ് നിൽക്കുന്നുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മെയിനായിട്ട് കാണിച്ചു തന്നത്. ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടും ഇതിൻ്റെ ചാർജ് കുറയുന്നില്ല. മീൻസ് കണ്ടിന്യൂസ് അത്ര സ്പീഡിലുള്ള ചാർജ് കുറയാൻ ഇതിനകത്ത് ഇല്ല. നല്ല രീതിയിൽ തന്നെ ഗെയിമിങ്ങിൻ്റെ ഇത് കിട്ടുന്നത്. ഇപ്പോഴും 16% യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഗെയിം വിട്ടിട്ട് നമുക്ക് അടുത്തൊരു ഗെയിം ടെസ്റ്റിലോട്ട് പോകാം. അപ്പോൾ നമ്മളിതിൻ്റെ അടുത്തൊരു സെറ്റപ്പ്, അടുത്തൊരു ഗെയിമിങ്ങിൻ്റെയും കൂടെ കാണിച്ചു തരാം. ഒരു അത്യാവശ്യം ഗ്രാഫിക്സ് വേണ്ട ഒരു ഗെയിമിംഗ് ആണ് ഇത്. നമുക്ക് ഇതിൽ ഗ്രാഫിക്സ് നമ്മളിത് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ ഓട്ടോ ഡിറ്റക്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഓട്ടോ ഡിറ്റക്റ്റ് ചെയ്യും.
നോക്കിയോ, ഓട്ടോമാറ്റിക് ഇത് ഡിറ്റക്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഗ്രാഫിക്സ് നമുക്ക് എത്ര വരെ നമുക്ക് ഓട്ടോമാറ്റിക് എടുക്കുമെന്നുള്ളത്. ഇതാ ഇത് ഓട്ടോമാറ്റിക്കാണ്. നമുക്കിതാ ഇത് 60 ഫ്രെയിം പെർ സെക്കൻഡ് ആക്കി കൊടുക്കാം. സുഖമായിട്ട് ഇത് 60 ഫ്രെയിം പെർ സെക്കൻഡിൻ്റെ മുകളിൽ പ്ലേ ആവും. അപ്പോൾ ഇതിൻ്റെ ഒരു സാമ്പിൾ കാണിച്ചു തരാം. അല്ലേ അപ്പോൾ ഇതിൻ്റെ ഗെയിം പ്ലേയും എല്ലാം അടിപൊളി സെറ്റപ്പൊക്കെയാണ്. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവം, എത്ര ഇത് ഉപയോഗിച്ചിട്ടും ഇതിൻ്റെ ഹീറ്റിംഗ്, ആദ്യം നമ്മളിത് ചെക്ക് ചെയ്യുന്നൊരു സംഭവം അതാണ്. ഹീറ്റിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. ഹീറ്റിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം ഇതിനകത്തില്ല. ചെറിയ രീതിയിലുള്ള ആ ഒരു നമ്മൾ ഏതൊരു ഇതും എടുത്താലും ഒരു ചെറിയ രീതിയിലുണ്ടാവുമല്ലോ, ആ ഒരു ഹീറ്റിംഗ് അല്ലാതെ ഇതിന് ഓവറായിട്ട് യാതൊരു വിധ ഹീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു ടാബിന് ഇല്ല. അതുകൊണ്ട് ഇതിൻ്റെ വില എന്ന് പറയുന്നത് 17 രൂപയാണ്. 17,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ 64 GB വേരിയൻ്റാണിത്. 64 GB വേരിയൻറ്റിന് വരുന്ന വില എന്ന് പറയുന്നത് 17,000 രൂപയാണ്. ഇപ്പം ഞങ്ങൾ വാങ്ങിച്ച സമയത്ത് ഇതിൻ്റെ വില 17,000 രൂപയാണ്. അപ്പോൾ അതുകൊണ്ട് 17,000 ബഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു 20ൻ്റെ താഴെ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റിയ ഒരു നല്ല ആൻഡ്രോയിഡ് ടാബ്ലറ്റ് തന്നെയാണ്. എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സിം ഇടാം, വോയിസ് കോളും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. ഇതാണ് സിമ്മിൻ്റെ സ്ലോട്ട് വരുന്നത്. സിം സ്ലോട്ട് നമുക്ക് തുറന്ന് കാണിച്ചു തരാം. ഇവിടെ തന്നെയായിരിക്കും മെമ്മറി കാർഡും സിമ്മും ഇടുന്നത്. നാനോ സിമ്മാണ് ഇടാൻ പറ്റുന്നത്. ഓക്കെ, നാനോ സിമ്മാണ് ഇതിൽ ഇടാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ എടുത്ത് പറയേണ്ട ഫീച്ചേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടാബ് ഇനിയിപ്പം സ്കൂളുകളൊക്കെ ഇപ്പോൾ വീണ്ടും അടയ്ക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ടാബ് ഒക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടാബ് നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്ന ഒരു സാധനമാണ്. Realme Pad 4 10.4 ഇഞ്ചിൻ്റെ ആണ്. അപ്പം ഇതിൻ്റെ കുറഞ്ഞത് വേണമെങ്കിൽ നിങ്ങൾക്ക് 32 GB വേരിയൻറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഡിസ്പ്ലേയും അതുപോലെ തന്നെ ഇതിൻ്റെ ഹീറ്റിങ്ങിൻ്റെ സെറ്റപ്പുമാണ്. ഹീറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം ഇതിനകത്തില്ല. അത് തന്നെയാണ് എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം. ഈ ഒരു ആൻഡ്രോയിഡ് ടാബ്ലറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാനിത് വാങ്ങിച്ചത് ലുലു മോളിൽ നിന്നാണ്. അത് മാത്രമല്ല നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ഈ സാധനം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം 17,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ആ പ്രോഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അല്ലെങ്കിൽ സൈറ്റിൽ ഇട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.